പ്യാരെ ദോസ്തോ ആദാബ്. വാർഷിക പരീക്ഷയുടെ ഉറുദു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ഡിസ്കഷനാണ് ഇന്നിവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നേരിട്ട് തന്നെ ഇത് ഞാൻ ക്ലാസ്സിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഈ ഒരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സഹായത്താൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് എളുപ്പമാവും. വരുന്ന നമ്മുടെ പരീക്ഷ, ഒന്നാമത്തെ പരീക്ഷ ഉറുദു ആണ്. അത് എളുപ്പമാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട ആദ്യം അതിൽ പേര് എഴുതുക എന്നുള്ളതാണ്. നെയിം എന്നുള്ള ഒരു കോളം ഇവിടെ കണ്ടിട്ടുണ്ട് നിങ്ങൾ. പിന്നെ ക്ലാസ്, ഡിവിഷന്, പിന്നെ ക്ലാസ്സിൽ ഉള്ള റോൾ നമ്പറാണ് നമ്പർ എന്നുള്ളിടത്ത് എഴുതേണ്ടത്. ഇത്ര മാത്രമാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം നമ്മൾ പരീക്ഷ എഴുതുന്നതും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആയിരിക്കും. A4 അല്ലെങ്കിൽ വേറെ ആൻസർ ഷീറ്റ് സ്കൂളിൽ നിന്ന്, പരീക്ഷാ ഹാളിൽ നിന്ന് നമുക്ക് കിട്ടുകയില്ല. ഇതിൽ തന്നെയാണ് എക്സാം എഴുതേണ്ടത്. അതുകൊണ്ട് പേര്, ക്ലാസ്, ഡിവിഷന് ഇത് തെറ്റാതെ എഴുതുക എന്നുള്ളതാണ്. അതിന് താഴെ പൊതുനിർദ്ദേശങ്ങൾ ഉണ്ടാകും. പൊതുനിർദ്ദേശങ്ങളിൽ ഒന്ന് വായിച്ചു പോകാം. നമുക്ക് ആദ്യത്തെ 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. സമാശ്വാസ സമയം എന്ന് പറയുമ്പോൾ കൂൾ ഓഫ് ടൈം എന്ന് പറയും. അപ്പോൾ ഒരു 15 മിനിറ്റ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാനുള്ള സമയമാണ്. അപ്പോൾ ആ സമയം നമ്മൾ ക്വസ്റ്റ്യൻസ് വായിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഒരു ബെല്ലടിക്കും. ആ ബെല്ലടിക്കുമ്പോഴാണ് നമ്മൾ എക്സാം എഴുതാൻ നമുക്ക് സാധിക്കുക. രണ്ടാമത്തെ നിർദ്ദേശം, ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നതിന് ഈ സമയം ഉപയോഗിക്കേണ്ടതാണെന്ന് പറഞ്ഞു. നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉത്തരം എഴുതുക. അപ്പോൾ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് നോക്കുക. തന്നിരിക്കുന്ന 6 പ്രവർത്തനങ്ങളിൽ 5 പ്രവർത്തനങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതുക. അപ്പോൾ 6 പ്രവർത്തനങ്ങളുണ്ട് ഇവിടെ. അതിൽ എത്ര എഴുതേണ്ടത്? 5 പ്രവർത്തനങ്ങൾക്ക് മാത്രം എഴുതിയാൽ മതി. കാരണം 25-ലാണ് മാർക്കുള്ളത്. പിന്നെ ലാസ്റ്റ് പറയുന്ന നിർദ്ദേശം നോക്കൂ. രണ്ടാമത്തെ പ്രവർത്തനത്തിന് നിർബന്ധമായും ഉത്തരം എഴുതിയിരിക്കണം. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നാമത്തതിന് നിർബന്ധമായിട്ട് എഴുതിയിരിക്കണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ അതടക്കം 5 പ്രവർത്തനം മാത്രം ചെയ്താൽ മതി. 6 എഴുതി വെച്ചിട്ട് അഡീഷണലായിട്ട് മാർക്കൊന്നും കിട്ടില്ല. ഇനി എഴുതിച്ചിട്ട് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 25-ലാണ് മാർക്ക്. 6 എഴുതുമ്പോൾ നമുക്ക് 30 മാർക്ക് കിട്ടും. അപ്പോൾ 30 മാർക്ക് തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് 5 എഴുതാൻ പറഞ്ഞത്. യെസ്. രണ്ടാമത്തത്, ഒന്നാമത്തെ ആക്ടിവിറ്റി വായിക്കാണ്. സർഗർമി 1. ആക്ടിവിറ്റി 1. സ്കൂൾ മേ സാലാന ജിഷ്ന് ഹോ രഹാ ഹെ. സ്കൂളിൽ വാർഷികാഘോഷം നടന്നുകൊണ്ടിരിക്കുന്നു. റോഷൻ നെ തറന്നും കെ സാത്ത് ഏക് ഗീത് സുനായ. റോഷൻ നല്ല ഈണത്തിൽ, തറന്നും കെ സാത്ത് ഏക് ഗീത് സുനായ, നല്ല ഈണത്തിൽ മനോഹരമായൊരു പാട്ട് പാടി. ഏതാണ് ആ പാട്ട്? പ്യാരാ പ്യാരാ ദേശ് ഹമാരാ, ന്യാരാ ന്യാരാ ദേശ് ഹമാരാ, ഭാരത് ദേശ് ഹമാരാ പ്യാരാ, ഹിന്ദുസ്ഥാൻ ഹേ ദേശ് ഹമാരാ, ഗാന്ധി കാ യേ ദേശ് ഹെ പ്യാരാ, നെഹ്റു കാ യേ ദേശ് ദുലാരാ, പ്യാരാ ഹേ ഇക്ബാൽ കോ പ്യാരാ, ഹിന്ദുസ്ഥാൻ ഹേ ദേശ് ഹമാര. ഇതാണ് റോഷൻ പാടിയ പാട്ട് വാർഷികാഘോഷത്തിന്. ഈ പാട്ടിനോടനുബന്ധിച്ചുള്ള 2 പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനുള്ളത്. ഒന്നാമത്തെ നോക്കൂ. ബച്ചോ യേ അഷാർ കിസ് ദേശ് കെ ബാരെ മേ ഹേ. ഏത് ദേശത്തെക്കുറിച്ചാണ് ഈ പാട്ട് പാടിയത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, നമ്മൾ ഈ നാടിനെ കുറിച്ച് പറയേണ്ടത് ഹിന്ദുസ്ഥാൻ എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് താഴെ ഈ ആൻസർ നിങ്ങൾ ഹിന്ദുസ്ഥാൻ മാത്രം എഴുതിയാൽ അവിടെ ആൻസറായി, 1 മാർക്ക് കിട്ടി. രണ്ടാമത്തെ ചോദ്യം, ഷാർ ഓർസെ പഠിയെ. ഈ വരികൾ ശ്രദ്ധിച്ച് ഒന്നും കൂടി വായിക്കുക. ഉൻമേ സെ ദോ ഹം ആവാസ് അൽഫാസ് ചുൻകർ ലിഖിയെ. 2 റൈമിംഗ് വേർഡ്സ് എഴുതാനുള്ളതാണ് ഈ പ്രവർത്തനം. അപ്പോൾ റൈമിംഗ് വേർഡ്സ് നിങ്ങൾക്ക് അറിയാം. ഇവിടെ പ്യാര, ഹമാര, അതുപോലെ ന്യാര, ഹമാര. അതുപോലെ നിങ്ങൾ ഒന്നുകൂടി കണ്ടുപിടിക്കുക. നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്ത സംഗതിയായിരുന്നു. അപ്പോൾ അതെടുത്ത് എഴുതുക. 2 എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ 2 കിട്ടിയല്ലോ. മൂന്നാമത്തെ നോക്കൂ. ഹിന്ദുസ്ഥാൻ ഹമാര വത്തൻ ഹെ. ഹിന്ദുസ്ഥാൻ കെ ബാരെ മേ 2 ജുംലെ ലിഖിയെ. ഇന്ത്യ നമ്മുടെ നാടാകുന്നു. ഇന്ത്യയെക്കുറിച്ച് 2 ജുംലകൾ എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയെക്കുറിച്ച് നമ്മൾ എങ്ങനെ ജുംല ഉണ്ടാക്കുക? ഈ പാട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് എഴുതിയാൽ മതി. ഇപ്പോൾ ഇവിടെ ഹിന്ദുസ്ഥാൻ ഹമാര വത്തൻ ഹെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒന്നാമത്തെ ലൈനിനെ നമുക്കൊരു ജുംല ആക്കുക. പ്യാരാ പ്യാരാ ദേശ് ഹമാര എന്നുള്ളതിന് നമുക്ക് ആദ്യം ഹമാര എന്ന് പറയാം. നമ്മുടെ ഹമാര ദേശ് പ്യാരാ ഹേ എന്ന് എഴുതാം. അപ്പോൾ ഒരു ജുംലയായി. ഹമാര ദേശ് പ്യാരാ ഹേ എന്ന് പറഞ്ഞാൽ ആകുന്നു. ഹേ നമ്മൾ അഡീഷണൽ ആയിട്ട് കൂട്ടി ചേർത്താൽ മതി. വേറൊക്കെ
എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. രണ്ടാമത്തെ ലൈന് നമുക്ക് ജുംലാക്കാം. എങ്ങനെ? ന്യാര ന്യാര ദേശ് ഹമാര ദേശ് ന്യാരാഹേ എന്ന് എഴുതാം. റെഡി അല്ലേ? അപ്പോൾ രണ്ടെണ്ണമായി. ഇനി അടുത്ത മൂന്നാമത്തെ നമുക്ക് അങ്ങനെ ആക്കാം. ഭാരത് ദേശ് ഹമാര പ്യാരാഹേ. അപ്പം ഹമാര ദേശ് ഭാരത് പ്യാരാഹേ അങ്ങനെ എഴുതാം. ഹമാര ദേശ് ഭാരത് പ്യാരാഹേ. അല്ലെങ്കിൽ ഹമാര ദേശ് പ്യാര ഭാരത് ഹേ അങ്ങനെ എഴുതാം. അപ്പം മൂന്നെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വരികളെയും നമ്മൾ ജുംലയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 3 പ്രവർത്തനങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ 5 മാർക്കാണ്. ഒരു ആക്ടിവിറ്റിക്ക് 5 മാർക്ക്. രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. സാലാന ജിഷ്ന മേ റോഷൻ കാ ദോസ്ത് സാജൻ നെ ഏക് കഹാനി സുനായി. വാർഷികാഘോഷത്തിൽ റോഷൻ്റെ കൂട്ടുകാരൻ സാജന് ഒരു കഥ പറഞ്ഞു. കഥ നമ്മൾ വായിക്കുകയാണ്. അവിടെ ജൂലി കാ ഗർ ഗാവു മേത്ത. ജൂലിയുടെ വീട് ഗ്രാമത്തിലായിരുന്നു. ഗാവു മേത്ത ഗ്രാമത്തിലായിരുന്നു. ഗർ കെ പാസ് ഏക് ബഡ ബാഗ്ത. വീടിൻ്റെ അടുത്ത് വലിയൊരു തോട്ടമുണ്ടായിരുന്നു. വോ ഹർദിൻ ബാഗ്മേ ജായ കർത്തി തി. ഓരോ ദിവസവും എല്ലാ ദിവസവും ആ തോട്ടത്തിൽ പോവാറുണ്ടായിരുന്നു ജൂലി. ഏക് ദിൻ വോ ബാഗ്മേ ഖേൽ രഹി തി. ഒരു ദിവസം ആ തോട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തിനേമേ വഹാമേ ഖൂബ്സൂറത്ത് തിത്തലിയായി. ഇത്രക്കായപ്പോൾ അവിടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു തിത്തലി ബട്ടർഫ്ലൈ വന്നു. ഉസ്കോ ദേഖ് കർ ജൂലി ബഹുത് ഖുഷ് ഹുയി. ആ പൂമ്പാറ്റയെ കണ്ടപ്പോൾ ജൂലിക്ക് ഭയങ്കര സന്തോഷമായി. ഓ ധീരെ ധീരെ ഉസ്കെ പാസ് ഗയി. പതുക്കെ ആ പൂമ്പാറ്റിൻ്റെ അടുത്തേക്ക് പോയി. ആര്? ജൂലി. ഓർ ബാത്തേം കർണയിലേക്ക്. എന്നിട്ട് ആ പൂമ്പാറ്റിനോട് സംസാരിക്കാൻ തുടങ്ങി, മിണ്ടി പറയാൻ തുടങ്ങി. ബച്ചോ കഹാനി ഓർസെ പഠിയേ ഓർ സവാലോം കെ ജവാബ് ലിഖിയേ. ഈ കഥ വായിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം തരിക. ഒന്നാമത്തെ ചോദ്യം, ജൂലി കഗർ കഹാന്ത. ജൂലിൻ്റെ വീട് എവിടെയായിരുന്നു? ഓക്കെ, ഇപ്പോൾ നമ്മളെ വീട് എവിടെ വെച്ചാൽ കൂട്ടിലങ്ങാടിന്നോ പിന്നെ മലപ്പുറം എന്നൊക്കെ പറയാം. അപ്പോൾ ജൂലിൻ്റെ വീട് ഇപ്പോൾ ഈ കഥയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജൂലി കഗർ ഗാവു മേത്ത. ഗാവു ഗ്രാമത്തിലായിരുന്നു. അപ്പോൾ ഗാവു എന്ന് മാത്രം എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ജൂലിക്ക ഗർ ഗാവു മേത്ത എന്ന് എഴുതാം, അല്ലെങ്കിൽ ഗാവു എന്ന് മാത്രം എഴുതാം. രണ്ടാമത് നോക്കൂ. ജൂലിക്ക് ഗർക്കെ പാസ് ക്യാത്ത. ജൂലിൻ്റെ വീടിൻ്റെ അടുത്ത് എന്താ ഉണ്ടായിരുന്നത്? പാസ്സാണ് അടുത്ത്. ഗർക്കെ പാസ് ഏക്ക് ബഡ ബാഗ്ത്ത. ഒരു തോട്ടമുണ്ടായിരുന്നു. ബാഗ് തോട്ടം. മൂന്നാമത്തെ നോക്കൂ. ജൂലി ഹർദിൻ ക്യാ കർത്തി തി. ജൂലി എന്തായിരുന്നു ഓരോ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നത്? തോട്ടത്തിൽ പോവുകയല്ലേ ചെയ്തിരുന്നത്. ഹർദിൻ ബാഗ്മേ ജായ കർത്തി തി, അല്ലെങ്കിൽ ബാഗ്മേ ജാത്താത്ത. ബാഗ്മേ ജാത്താത്ത എഴുതിയാലും മതി കേട്ടോ, അല്ലെങ്കിൽ അതേപോലെ എഴുതിയാലും മതി. നാലാമത്തെ ജൂലി ക്യൂ ഖുഷ്. എന്തുകൊണ്ടാണ് ജൂലി സന്തോഷമായത്? അത് ഈ കഥയിൽ പറയുന്നുണ്ട്. ഉസ്കോ ദേക്കർ ജൂലി ബഹുത് ഖുഷ്. നല്ല സന്തോഷമായി. എന്തിനെ കണ്ടിട്ട്? അപ്പോൾ തിത്തലിക്കോ ദേക്കർ. ഉസ്കോ എന്ന് എഴുതി മാച്ചിട്ട് തിത്തലിക്കോ ദേക്കർ ജൂലി ബഹുത് ഖുഷ്, അല്ലെങ്കിൽ തിത്തലിക്കോ ദേക്കർ അതെഴുതിയാലും ആയി. അപ്പോൾ 2 പ്രവർത്തനങ്ങൾ നമ്മൾ പറഞ്ഞു. രണ്ടും എഴുതിയ 10 മാർക്കായി. മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ. സാലാന ജിഷ്ണയ്ക്ക് ബാദ് റോഷൻ ഓർ സാജൻ ഗർ ലൂട്ടെ. വാർഷികാഘോഷ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് റോഷനും സാജനും എടുക്കാൻ പോയത് ഗർ ലൂട്ടെ, വീട്ടിലോട്ട് പോയി. രാസ്തേമേ ഏക്ക് വാഗ്ത്ത. പോകുന്ന വഴി തോട്ടമുണ്ടായിരുന്നു. ദോനോ വഹാം ജാ കർ ഗീത് ഗാത്തേ ഹുയെ ജൂല ജൂലിനെ ലഗ. രണ്ടാളും അവിടെ പോയിട്ട് എന്ത് ചെയ്ത്? ആ തോട്ടത്തിൽ പോയിട്ട് അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ആ ഊഞ്ഞാലാടാൻ തുടങ്ങി. ഊഞ്ഞാലാടുമ്പോൾ ഒരു പാട്ടും പാടി എന്നാണ് പറഞ്ഞത്. ഏത് പാട്ടാണ്? അപ്പോൾ നമ്മൾ പണ്ട് പഠിച്ചിരുന്ന ഊഞ്ഞാലാടുമ്പോൾ ഉള്ളൊരു പാട്ട്. आओ सहेली झूला झूले गीत खुशी के मिलकर गाए, फूल खिले है रंग बिरंगी, चंपा गेंदा और चमेली, पेड़ों पर हम झूला झूले झूला झूले झूमे गाए, आओ सहेले झूला झूले, शाम हुई तो വാപ്പസ് ജായേ. ഈ പാട്ടാണ് ഇവർ പാടിയത്. ഇനി അതിനോടനുബന്ധിച്ച പ്രവർത്തനങ്ങൾ നോക്കൂ. ബച്ചോ നസം ഓർസെ പഠിയെ. ഈ പദ്യം കവിത ഒന്ന് ഈണത്തിൽ വായിക്കാനാണ് പറഞ്ഞത്. ഒന്നാമത്തെ ചോദ്യം, ഇൻ ഷാർ മേൻ ചന്ദ് ഫൂലോം കെ നാം ഹൈ. ഈ വരികളിൽ കുറച്ച് പൂക്കളുടെ പേരുണ്ട്, ഫ്ലവേഴ്സിൻ്റെ പേരുകളുണ്ട്. ദോ ഫൂലോം കെ നാം ലിഖിയെ. 2 പൂക്കളുടെ പേര് എഴുതുക. അപ്പോൾ ഇത് നോക്കൂ, നിങ്ങൾ കുറേ പൂക്കൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഗുലാബ്, ജാസ്മിൻ, അതുപോലെ ഗേന്ദ. പക്ഷേ ഇതിൽ നോക്കൂ എന്തൊക്കെയാണ് പറഞ്ഞത്, അതന്നെ എഴുതിയാൽ മതി. ചമ്പ, ചമ്പകപ്പൂ, ഗേന്ദ, മല്ലിക, ചമേലി, മുല്ല. അങ്ങനെ ഈ 2 എഴുതാനാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവിടെ 3 ഇവിടെ പറഞ്ഞു. അത് എഴുതാം കേട്ടോ. രണ്ടാമത്തത്
പസന്ദീദ ഏക് ഫൂൽ കി തസ്വീർ ബനാക്കർ രംഗ് ഭരി और तीन जुमले लिखी ഇഷ്ടപ്പെട്ടൊരു പൂവിൻ്റെ ചിത്രം വരയ്ക്കുക. ചിത്രം ഈ പെട്ടിയിലായിട്ട് വരയ്ക്കേണ്ടത്. എന്നിട്ട് കളർ കൊടുക്കുക, എന്നിട്ട് ജുംല എഴുതുക. അപ്പോൾ ആദ്യം ചിത്രം വരയ്ക്കാൻ ഇഷ്ടപ്പെട്ട ഒരു പൂവ്, എന്നിട്ട് എന്ത് ചെയ്യേണ്ടത്, അതിന് കളർ കൊടുത്തിട്ട് അതിന് ജുംല എഴുതുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്, ഗുലാബിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ആദ്യം ഗുലാബിൻ്റെ താമര വരയ്ക്കുക, സോറി താമര അല്ല, എന്താ പറയുക, റോസ് വരയ്ക്കുക. എന്നിട്ട് ഹെഡിങ് കൊടുക്കുക, ഗുലാബ്. യേ ഗുലാബ് ഹേ, ഇതൊരു റോസാപ്പൂവാകുന്നു, ഇത് നല്ല ബ്യൂട്ടിഫുള്ളാണ്, മനോഹരമാണ്. യേ ഖൂബ്സൂറത്ത് ഹേ, നല്ല രസമുണ്ട്. പിന്നെ എന്താ എഴുതേണ്ടത്, യേ ഖൂബ്സൂറത്ത് ഹേ എന്ന് എഴുതി. പിന്നെ ഇസ്കാ രംഗ്, ഇതിൻ്റെ നിറം എന്താണ്, ഗുലാബി ഹേ, റോസ് കളറാണ്. ഗുലാബ് മുജെ പസന്ത് ഹേ, അങ്ങനെയൊക്കെ എഴുതാം. ഇതിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞത് എഴുതാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വോയിസ് ആയിട്ട് ചോദിക്കണം. ഞാൻ പറഞ്ഞുതരാം എങ്ങനെ എഴുതേണ്ടത് കേട്ടോ. സ്പെല്ലിംഗ് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ അപ്പോൾ എഴുതി കാണിക്കുന്നില്ല. നാലാമത്തെ പ്രവർത്തനം, റോഷൻ ഗർ പഹുഞ്ച, റോഷൻ വീട്ടിലോട്ടെത്തി. ഉസ്കി പ്യാരി ബില്ലി മ്യാവ് മ്യാവ് കർത്തി ഉസ്കെ പാസ്സായി. റോഷൻ വീട്ടിലെത്തിയപ്പോൾ റോഷൻ്റെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട പൂച്ച എവിടെത്തി, റോഷൻ്റെ അടുത്തെത്തി. മ്യാവ് മ്യാവ് പറഞ്ഞാണ്ട്. ബച്ചോ ബില്ലി മ്യാവ് മ്യാവ് കർത്തി, പൂച്ചകൾ മ്യാവ് എന്നുള്ള ശബ്ദം ഉണ്ടാക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യാറ് മുറുക, കോഴി, പൂവൻകോഴി എങ്ങനത്തെ ശബ്ദം ഉണ്ടാക്കുന്നത്, ഡാഷ് കർത്താഹെ. അപ്പോൾ ടി ടി കക്കോ കോ ഖാ ഖാ ഏത് ശബ്ദമാണ് ആ ശബ്ദം മാത്രം എടുത്ത് എഴുതുക. രണ്ടാമത്തെ നോക്കൂ, ആപ്കെ പസന്ദീദ ദോ ജാൻവറും കെ നാം ലിഖിയെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 2 ജാൻവർ ആനിമൽസ് എഴുതുക. പക്ഷികളല്ല, ആനിമൽസ്. അപ്പോൾ നിങ്ങൾ ഗായ്, ബക്കരി, ബില്ലി, ഖർഗോഷ്, പിന്നെ എന്താണ് ഹാത്തി, ഷേർ, അങ്ങനെ കുറേ പഠിച്ചില്ലേ. അതിൽ ഏതെങ്കിലും 2 എണ്ണം എഴുതുക, പേര് മാത്രം എഴുതിയാൽ മതി. ബില്ലി, കുത്ത, ഇഷ്ടമുള്ളത്. സി അവസാനത്തെ സി പ്രവർത്തനം, പസന്ദീദ ഏക് ജാൻവർ കെ ബാരേമേ 3 ജുംല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മൃഗത്തെക്കുറിച്ച് 3 ജുംല ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ബില്ലി ആണെങ്കിൽ യേ ബില്ലി ഹേ, യേ ഖൂബ്സൂറത്ത് ഇസ്കാ രംഗ്, ഇതിൻ്റെ നിറം എന്താണ്, കാലാ ഹേ, കറുപ്പാണ് അല്ലെങ്കിൽ വെള്ളയാണ്. മുജെ ബില്ലിക്കോ പസന്ത് ഹേ, നമ്മൾ ആ ഗുലാബിനെ കുറിച്ച് ഉണ്ടാക്കിയില്ലേ, അതുപോലെ ഇവിടെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ബില്ലിയേക്ക് ജാൻവർ ഹേ, ബില്ലിയേക്ക് ജാൻവർ ഹേ എന്ന് പറഞ്ഞാൽ ബില്ലി ഒരു മൃഗമാകുന്നു, അങ്ങനെ എഴുതാം. ഇനി അടുത്ത പ്രവർത്തനം, 5ാമത്തെ പ്രവർത്തനം, റോഷൻ മുഹ് ഹാത്ത് ദോക്കർ ചായ് പീനെ ബൈട്ട. റോഷൻ കയ്യും മുഖമൊക്കെ കഴുകിയിട്ട് ചായ കുടിക്കാനിരുന്നു. അമ്മി റോഷൻ സെ പൂച്ചിനെ ലഗി, ഉമ്മ റോഷനോട് ചോദിച്ചു. അപ്പോൾ ഇവിടെ സംഭാഷണമാണ്. ഈ സംഭാഷണം നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്ത് പോവാം. അല്ലെങ്കിൽ സംഭാഷണം എഴുതി പഠിക്കുകയാണെങ്കിൽ നമ്മൾ 10ാം ക്ലാസ് വരെയുള്ള പ്രവർത്തനമാണ്. അപ്പോൾ പിഴന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഈസിയാണ്. അപ്പോൾ ആദ്യം ഉമ്മയും റോഷനും തമ്മിലുള്ള സംഭാഷണമാണ്. ബേട്ട, മോനെ, സാലാന ജിഷ്ന് കേസാലക, വാർഷികാഘോഷം അല്ലെങ്കിൽ ആനുവൽ ഡേ ഉണ്ടാവും ഒരു സ്കൂളിൽ, അത് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു. അപ്പോൾ റോഷൻ എന്താണ്, നന്നായിട്ടുണ്ടെന്നോ നന്നായിട്ടില്ല എന്തെങ്കിലും പറയുമല്ലോ. അപ്പോൾ നന്നായിട്ടുണ്ട്. ബഹുത്ത് അച്ച അല്ലെങ്കിൽ അച്ച എന്ന് എഴുതിയാലും മതി, ഗുഡ്. രണ്ടാമത്തെ അമ്മ വീണ്ടും ചോദിക്കുകയാണ്, ജിഷ്ന് മേ ക്യാ ക്യാ പ്രോഗ്രാം തേ, നമ്മളെ ഈ ആഘോഷങ്ങളിൽ എന്തൊക്കെയാണ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാളെ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് നടന്ന പരിപാടികൾ, പാട്ടുണ്ടായിരുന്നു. അപ്പം ഗാനാന്നോ ഗീത് എന്ന് എഴുതുക. ഡാൻസ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ നാച്ച് എന്ന് എഴുതാൻ പ്രയാസമായി ഡാൻസ് എന്ന് എഴുതിക്കൊള്ളൂ, ഡാൻസ്. പിന്നെ എന്താണ്, ഒപ്പന, കോൽക്കളി, അങ്ങനെ എന്തൊക്കെയോ അവിടെ പരിപാടി നടന്നു, അത് ലിസ്റ്റായിട്ട് എഴുതുക. അപ്പോൾ അമ്മ വീണ്ടും ചോദിക്കേണ്ട സംഭാഷണം നമുക്ക് മുഴുമിപ്പിക്കുക, കൺക്ലൂഡ് ചെയ്യുക. അപ്പോൾ അമ്മ ചോദിക്കണം, ഓക്കെ ടീക്ക് ഹേ ബേട്ട, ശരി മോനെ, അല്ലെങ്കിൽ ശുക്രിയ. അപ്പോൾ റോഷൻ ശുക്രിയ എന്ന് പറയാം. അത്രയേ ഉള്ളൂ, ആ സംഭാഷണം അവിടെ കംപ്ലീറ്റ് ആക്കുക. അത്രയേ ഉള്ളൂ. 5 മാർക്കാണ് അതിന്. ഒഴിവാക്കുന്നത് ബുദ്ധിയല്ല, അപ്പോൾ പറ്റൂലെങ്കിൽ ഒഴിവാക്കിയാൽ മതി. യെസ്. 6ാമത്തെ പ്രവർത്തനം, ലാസ്റ്റത്തെ പ്രവർത്തനം, ഷാം കോ റോഷൻ അപ്പനി സൈക്കിൾ ലേക്കർ ഖേൽനെ ഗയ. വൈകുന്നേരം റോഷൻ തൻ്റെ സൈക്കിളുമായിട്ട് കളിക്കാൻ പോയി. ഉസ്കെ സാത്ത് ദോസ്ത് സാജൻ ബീത്ത, അവൻ്റെ കൂടെ കൂട്ടുകാരൻ സാജനുമുണ്ടായിരുന്നു. 1ാമത്തെ ചോദ്യം, ബച്ചോ സൈക്കിൾ ഏക് അച്ചി ഗാഡിയെ, സൈക്കിൾ നല്ലൊരു വാഹനമാകുന്നു. പസന്ദീദ ഓർ ദോ ഗാഡിയോ കെ നാം ലിഖിയെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 2 വാഹനങ്ങളുടെ പേര് എഴുതുക. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, റെയിൽഗാഡിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആണെങ്കിൽ തീവണ്ടി എഴുതുക. അതേപോലെ എന്താണ് മോട്ടോർ സൈക്കിളെന്നോ ജീപ്പ്, കാറ്, ബസ് ഒക്കെ എഴുതാം. ഓക്കെ, അത് നിങ്ങളിഷ്ടം പോലെ എഴുതുക. റെയിൽഗാഡി പഠിച്ചിട്ടുണ്ട്, ബൈൽഗാഡിയാണ് കാളവണ്ടി, ഗോഡാഗാഡി എന്ന് പറഞ്ഞാൽ കുതിരവണ്ടി, ബസ് എന്ന് എഴുതുക, കാറ് എന്ന് എഴുതുക, ജീപ്പ്, മോട്ടോർ സൈക്കിൾ, എന്താണ് നിങ്ങൾക്ക് ഓട്ടോറിക്ഷ ഒക്കെ എഴുതുക. അതൊക്കെ ഇംഗ്ലീഷിൽ തന്നെ ആയതുകൊണ്ട് നമുക്കത് ഉറുദുവിലാക്കേണ്ട ആവശ്യമില്ല, അതേപോലെ എഴുതിയാൽ മതി.
പിന്നെ റെയിൽ ഗാഡി എന്നുള്ളത് നമുക്ക് തീവണ്ടിക്ക് പറയാം, ട്രെയിനിന് പറയുന്നതാണ്. അപ്പോൾ 2 വാഹനങ്ങളുടെ പേര് എഴുതുക. അടുത്ത് നോക്കൂ, പസന്ദീദ യെ ഗാഡിക്ക് തസ്വീർ ബനാക്കർ രംഗ് വരിയെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനത്തിൻ്റെ ചിത്രം വരയ്ക്കുക, കളർ കൊടുക്കുക. ഈസി അല്ലേ? സൈക്കിളെങ്കിലും വരയ്ക്കാം നിങ്ങൾക്ക്. ഓർ ഉസ്കെ ബാരേമേ 3 ജുംലെ ലിഖേ, അതിനെക്കുറിച്ച് എഴുതുക. അപ്പോൾ യെ സൈക്കിൾ ഹേ, യെ എന്താ പറയുക, സ്പ്ലെൻഡർ ഹേ, അങ്ങനെയൊക്കെ എഴുതുക. അപ്പോൾ സൈക്കിൾ ആണെങ്കിൽ ഇത് സൈക്കിളാകുന്നു, യെ ഹുബ്സൂറത്ത് ഹേ, ഇത് നല്ല രസമുള്ള സൈക്കിളാണ്, ഇതിൻ്റെ നിറം എന്താണെന്നൊക്കെ എഴുതുക, ചുവപ്പ് സൈക്കിളാണ്. പിന്നെ ഇതിനക്ക് ആരാ തന്നത്, അബ്ബാജാൻ ലായാ ഹേ, ഈ സൈക്കിൾ അബ്ബാജാൻ ലായ, അബ്ബ കൊണ്ടുവന്നതാണ്. അല്ലെങ്കിൽ ഈ സൈക്കിളിന് 2 ടയർ ഉണ്ടെന്ന് എഴുതുക. അത് നമ്മൾ പഠിച്ചില്ലേ, സൈക്കിൾ മേരി സൈക്കിൾ എന്നുള്ള പദ്യത്തിൽ ആ പാഠത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സൈക്കിളിന് 2 ടയർ ഉണ്ട്. ടയറിന് പഹിയ എന്ന് പറയല്, ഇസ്കോ ദോ പഹിയ ഹേ. ഓർ ഏക്ക് ഹാൻഡിൽ ഹേ, ഒരു ഹാൻഡിൽ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ എഴുതാൻ പറ്റുക അത് എഴുതുക. ഓക്കെ, അപ്പോൾ മുഴുവൻ പ്രവർത്തനങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എഴുതാനോ സ്പെല്ലിങ്ങിൻ്റെ ബുദ്ധിമുട്ടോ എന്തുണ്ടെങ്കിലും ഒന്ന് വോയിസ് ആയിട്ട് പറയാം. ഓക്കെ, ഓൾ ദ ബെസ്റ്റ്. പരീക്ഷ നന്നായിട്ട് എഴുതുക, മിടുക്കരാകുക, മിടുക്കികളാകുക. ഖുദാ ഹാഫിസ്. ബൈ ബൈ.